ലീഡിന്റെ ഒരു സീറ്റ് കുറയുന്നുണ്ട്. ജെ ഡി എസ് 8 സീറ്റിലേക്ക് താഴ്ന്നു, 9 8 33 സീറ്റിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു. തൊട്ടു പിന്നിൽ കോൺഗ്രസ് 30 സീറ്റ് ലീഡ് ചെയ്യുന്നു. ജെ ഡി എസ് 8 സീറ്റിൽ ലീഡ് ചെയ്യും. ഈ ഒന്നാരായിരിക്കും ശ്രാവൺ? അത് സി പി എം ആകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് ബാഗേപ്പള്ളിയിൽ ഡോക്ടർ അനിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, അവിടെ ജെ ഡി എസിന്റെ പിന്തുണയും സി പി എമ്മിനുണ്ട്. 38,000 വോട്ട് അവിടെ ജെ ഡി എസ് സ്വന്തമായി കഴിഞ്ഞവിടെ നേടിയതാണ്. അതുകൊണ്ട് ജെ ഡി എസ് പിന്തുണയിൽ സി പി എം അവിടെ ജയിക്കാൻ പ്രതിപക്ഷം ഐക്യം എന്ന് പറയുമ്പോൾ അവിടെ സി പി എമ്മും സി പി ഐയും തന്നെ പരസ്പരം മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അതെ, തീർച്ചയായും. ഇപ്പോൾ ഏതായാലും സംഖ്യ സ്ക്രീനിൽ കാണാം. ലീഡ് 35 കോൺഗ്രസ്, ഇഞ്ചോടിഞ്ച് ശ്രാവൺ. 35 സീറ്റുകളിൽ ബി ജെ പി, 35 സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. 10 സീറ്റിൽ ജെ ഡി എസും. ശ്രദ്ധേയമായ ഒരു മത്സരം തന്നെ അവിടെ നടക്കുന്നു. ശ്രദ്ധേയമായിരിക്കും വോട്ടെണ്ണൽ. ഫലസൂചനകളും അങ്ങനെ തന്നെ. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ കൃത്യമായ സൂചനകളാണ് ഈ ആദ്യ മിനിറ്റുകളിൽ തന്നെ ലഭിക്കുന്നത്. കോൺഗ്രസ് ബി ജെ പി 35 സീറ്റുകളിൽ വീതം ലീഡ് ചെയ്യുന്നു. ജെ ഡി എസും ഒട്ടും മോശമല്ല, 10 സീറ്റുകളിൽ അവർ ഈ ഘട്ടത്തിൽ തന്നെ ലീഡ് ചെയ്യും. ആദ്യത്തെ 10-11 മിനിറ്റുകൾ ആവുന്നതേ ഉള്ളൂ, ആദ്യത്തെ സൂചനകൾ മാത്രമാണ്. ഇനിയും ഒരുപാട് വോട്ടുകൾ എണ്ണാനുണ്ട് എങ്കിലും ആദ്യത്തെ സൂചനകൾ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടം. ആദ്യമായി ആദ്യ ഫല സൂചനകൾ വരുമ്പോൾ കോൺഗ്രസ് ബി ജെ പിക്ക് മുന്നിലേക്ക് പോവുകയാണ്. 37 സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. തൊട്ടു പിന്നിൽ 36 സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. ശ്രാവൺ, ഇതാദ്യമായാണ് ഈ വോട്ട് നില, ലീഡ് നില വന്നു തുടങ്ങിയതിനു ശേഷം കോൺഗ്രസ് മുന്നിൽ കയറുന്നത്. 37-37 അത് മാറി മാറി വരികയാണ്. വിനു നേരത്തെ പറഞ്ഞതുപോലെ അവിടെ സി പി എമ്മിന്റെ ലീഡ് നിലയല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടാണ്. ഡോക്ടർ സുധാകർ ആണ് അവിടെ ലീഡ് ചെയ്യുന്നത് ഒരിടത്ത്. അത് ആ ലീഡ് നിലയാണ് അദേഴ്സിൽ വന്നത്. ബാഗേപ്പള്ളിയിൽ ലീഡ് നില വ്യക്തമായിട്ടില്ല. 38 10 സീറ്റിൽ തന്നെ ജെ ഡി എസ് രണ്ടക്കത്തിൽ. അതെ, ജെ ഡി എസ് രണ്ടക്കത്തിൽ ലീഡ് ചെയ്യുന്നുണ്ട്.